കേൾക്കുന്നത്. ഈ ഹിഞ്ചിൻ്റെ കേൾക്കാൻ ചാൻസ് കുറവാണ്. എന്നാലും നമ്മൾ സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഇവിടെയും ഈ ഒരു പോർഷൻ ഇത് ഒരിക്കലും മറക്കരുത്. കാരണം ഇതൊക്കെ നമ്മൾ പലപ്പോഴും വിട്ടുപോകുന്ന കേസാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും ഇവിടെ താഴെയും ഇതുപോലെ എല്ലാ ഡോറിലും ഈ പോർഷൻസ് നിങ്ങൾ സ്പ്രേ ചെയ്യാന്നുണ്ടെങ്കിൽ. ഹായ് നമസ്കാരം, ഞാൻ രാകേഷ് എം ജി ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നിപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നൊരു കാര്യം നമ്മൾ പലപ്പോഴും ഫേസ് ചെയ്യുന്നൊരു വലിയൊരു കാര്യമാണ്. അതായത് നമ്മുടെ വാഹനത്തിൻ്റെ ഡോറ് തുറക്കുന്ന സമയത്ത് ഒരു സൗണ്ട്, അത് പ്രത്യേകിച്ചൊരു അബ് നോർമൽ സൗണ്ട് ഞാനിപ്പോൾ എല്ലാവർക്കും കേൾപ്പിച്ചു തരാം. ഞാനിപ്പോൾ ഈ വാഹനത്തിൻ്റെ ഡോറ് തുറക്കുകയാണ്, ശ്രദ്ധിച്ചോണം. ഓക്കെ, എത്ര പേര് കേട്ടതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഏതായാലും മൈക്ക് കുറച്ചുകൂടെ ഒന്ന് അടുപ്പിച്ച് വെച്ചേക്കാം. അപ്പം നിങ്ങൾക്ക് ഏതായാലും വ്യക്തമായിട്ട് കേൾക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ കേട്ട ആ ഒരു സൗണ്ട്, അതാണ് ഞാൻ പറഞ്ഞ ഡോറിൻ്റെ സൗണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നമ്മുടെ ഡോറിൽ നിന്ന് ഇങ്ങനെ ഒരു സൗണ്ട് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. എന്താണ് ശരിക്കും ഇങ്ങനെ ഒരു സൗണ്ട് വരുന്നതിൻ്റെ പ്രധാന കാര്യം? ഇപ്പം നമ്മൾ ഈ കേട്ടൊരു സൗണ്ട് എന്ന് പറഞ്ഞാൽ ഡോറ് ഹിഞ്ച് ഗ്രീസ് ഇല്ലാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ലിക്വിഡ് ഗ്രീസ് ഇല്ലാതെ വരുമ്പോൾ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ ചെയ്യുന്ന പോലെ ഹാർഡ് ഗ്രീസൊക്കെ എടുത്ത് നമ്മളിവിടെ ഇങ്ങനെ തൂക്കുമായിരുന്നു, ഇങ്ങനെ തൂത്ത് വെച്ച്. പക്ഷേ അത് കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ ഡോറ് തുറക്കുക അടക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ പോർഷൻസിലൊക്കെ അത് പറ്റാനുള്ള ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മളിങ്ങനെ കയറിയൊക്കെ ഇരിക്കുന്ന സമയത്ത്, നമ്മൾ വാഹനത്തിലോട്ട് കയറുന്ന സമയത്ത് നമ്മുടെ കാലൊക്കെ ഇവിടെ തട്ടുകയാണെങ്കിൽ ആ ഗ്രീസ് നമ്മുടെ പാൻറ്റിലും കാര്യങ്ങളൊക്കെ പറ്റാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എന്താണ് ചെയ്യുന്നത്? ലിക്വിഡ് ഗ്രീസ് മേടിക്കാൻ കിട്ടും. അതായത് ലിക്വിഡ് ഗ്രീസ് എന്ന് പറയുമ്പോഴത്തേക്ക് സ്പ്രേ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഗ്രീസ് നമുക്ക് മേടിക്കാൻ കിട്ടും. ആ ടൈപ്പ് സ്പ്രേ ചെയ്യാൻ പറ്റുന്ന ഗ്രീസ് മേടിച്ച് ഇതിലൊന്ന് സ്പ്രേ ചെയ്യാന്നുണ്ടെങ്കിൽ, അതായത് ഫുള്ളായിട്ട് ഡോറ് ഫുള്ള് വൈഡ് ഓപ്പൺ ആക്കുക, ആ ഗ്രീസ് ഇവിടെ ഒന്ന് സ്പ്രേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അത് ശരിക്കും പറഞ്ഞാൽ ലൂബ്രിക്കൻ്റ് ഏത് വേണം നിങ്ങൾക്ക് മേടിക്കാൻ, ഡോർ ലൂബ്സ് മേടിക്കാൻ കിട്ടും. ആ ലൂബ് ശരിക്കും പറഞ്ഞാൽ ഒന്ന് മേടിച്ച് അതിനകത്തൊരു പൈപ്പ് ഉണ്ട്, ആ പൈപ്പ് കണക്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഈ സൗണ്ട് കേൾക്കുന്നതായിരിക്കും. പിന്നെ എപ്പോഴാണ് ഇത് കേൾക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ എപ്പോഴെങ്കിലും വാഹനം വാഷ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ വാഷ് ചെയ്യാൻ എവിടെയെങ്കിലുമൊക്കെ കൊടുക്കുന്ന സമയത്തോ അവർ ഈ ഡോറിൻ്റെ ഈ സൈഡൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടി നല്ല ഹൈ പ്രഷറിൽ വെള്ളം അടിക്കുമ്പോൾ ഈ പോർഷനിൽ വെള്ളം പറ്റും. അങ്ങനെ വെള്ളം പറ്റുമ്പോഴാണ് ശരിക്കും ഈ ഒരു ഗ്രീസ് പോകുന്നതും ഈ സൗണ്ട് പിന്നെ വരാനുള്ള കാരണമാകുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഇതുപോലെ എപ്പോഴെങ്കിലും നമ്മുടെ വാഹനം വാഷ് ചെയ്യാനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് വാഷിങ്ങിന് ശേഷം നമുക്ക് വാഹനം കിട്ടിയതിന് ശേഷം എല്ലാ ഡോറിലും, അതായത് ഞാനിപ്പോൾ ഈ പറഞ്ഞ ബാക്ക് ഡോർ മാത്രമാണ്, പക്ഷേ ബാക്ക് ഡോർ മാത്രമല്ല എല്ലാ ഡോർസിലും ഇതുപോലെ വരുന്നുണ്ട്. ഈ ഒരു സ്റ്റോപ്പർ വരുന്നുണ്ട്. ഈ സ്റ്റോപ്പറിൻ്റെയാണ് സൗണ്ട് നമ്മൾ മെയിനായിട്ട് കേൾക്കുന്നത്. ഈ ഹിഞ്ചിൻ്റെ കേൾക്കാൻ ചാൻസ് കുറവാണ്. എന്നാലും നമ്മൾ സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഇവിടെയും ഈ ഒരു പോർഷൻ ഇത് ഒരിക്കലും മറക്കരുത്. കാരണം ഇതൊക്കെ നമ്മൾ പലപ്പോഴും വിട്ടുപോകുന്ന കേസാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും ഇവിടെ താഴെയും ഇതുപോലെ എല്ലാ ഡോറിലും ഈ പോർഷൻസ് നിങ്ങൾ സ്പ്രേ ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മുടെ വാഹനത്തിൻ്റെ ഡോർ തുറക്കുമ്പോൾ ഇങ്ങനെ ഒരു ഒച്ച കേൾക്കുന്നതായിരിക്കത്തില്ല. പലപ്പോഴും ആരെങ്കിലും നമ്മുടെ വാഹനത്തിലോട്ട് കയറുന്ന സമയത്തായിരിക്കും ഈ ഡോർ തുറക്കും ഇതുപോലൊരു ഒച്ച കേൾക്കുന്നത്. നമുക്ക് ഇപ്പോൾ ചിലപ്പോൾ അവർക്ക് തോന്നുന്നില്ലെങ്കിൽ പോലും നമുക്ക് ഉള്ളിലൊരു ബുദ്ധിമുട്ട് തോന്നും. അയ്യോ, എൻ്റെ വാഹനത്തിൻ്റെ ഡോർ തുറന്നപ്പോൾ ഇതുപോലൊരു ഒച്ച കേട്ടല്ലോ, മോശമായി പോയില്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന പലരും കാണും. കാരണം വാഹനത്തിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർ പലപ്പോഴും ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും വ്യക്തമായിട്ട് നോക്കി ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുന്നതിൻ്റെ കാര്യം. ഇനി ഇതുപോലൊരു സൗണ്ട് നിങ്ങളുടെ വാഹനത്തിൽ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് വരാതിരിക്കാൻ വേണ്ടി ഒരു സ്പ്രേ മേടിച്ച് വയ്ക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഞാൻ ഏതായാലും അതിൻ്റെ ഏതെങ്കിലും ഒരു സ്പ്രേയുടെ ലിങ്കും കൂടെ ഞാൻ ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൂടെ ഇട്ടോളാം. ആവശ്യക്കാർക്ക് മേടിക്കാം. ആമസോണിൽ കിട്ടുന്ന ഏതെങ്കിലും ഒരു സ്പ്രേ ഞാനൊന്ന് ജസ്റ്റ് ആഡ് ഓൺ ചെയ്തേക്കാം.